ഹായ് ആൾ, വെൽക്കം ടു ഗാർഡനിങ് ഗൈഡ്. ഞാൻ അതുല്യ രവീന്ദ്രൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലാക്ക് ബോർഡൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ പഴയ പാത്രങ്ങൾ, പെയിൻറ്റും ടിന്ന് അതൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ പഴയ ഡ്രസ്സ് യൂസ് ചെയ്തിട്ട് ഇൻഡോറിൽ വയ്ക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്ടികൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ ബ്ലാക്ക് പോട്ടൊക്കെ നമ്മൾ ഇൻഡോറിലേക്ക് എടുത്തു വയ്ക്കുമ്പോൾ അതിന് അത്ര ഒരു ഭംഗി കിട്ടില്ലല്ലോ. ഇൻഡോറിൽ വയ്ക്കാനായിട്ട് കുറച്ചൊരു ഫാൻസി പോട്ടല്ലേ നല്ലത്. അപ്പോൾ നമ്മൾ പഴയ ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് ആ ഒരു ബ്ലാക്ക് ബോട്ടിനെ കുറച്ചൊന്ന് മോടി പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയുള്ള പോട്ടായിട്ട് നമുക്ക് ഇൻഡോറിൽ ചെടി വയ്ക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐ ഡി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എടുക്കാം, അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്ന രണ്ട് പഴയ ടീഷർട്ട്. അപ്പോൾ ഇതെനിക്ക് പാകാവാത്ത ടീഷർട്ടാണ്. അപ്പം അതെന്ത് ചെയ്യണമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അളവെടുക്കണം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പോട്ട്, അതായത് ബ്ലാക്ക് പോട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് എടുക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് കുറച്ച് ലെങ്ത് എക്സ്ട്രാ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ സ്റ്റിച്ച് ചെയ്ത പോർഷനും കൂടെ നമ്മൾ വീണ്ടും കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു പീസ് എന്ന് പറയുന്നത് ഒരു ഒറ്റ ലെങ്ത്തിലുള്ള നീളമുള്ള ഒരു ക്ലോത്ത് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ പോട്ടിൽ ഒരു സൈഡിൽ പശ തേക്കുക. ഞാനിപ്പോൾ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗണ് എടുക്കണത് നിർബന്ധമൊന്നുമില്ല, ഫെവിക്കോളോ അല്ലെങ്കിൽ നല്ല ഉറപ്പുള്ള ഏതെങ്കിലും പശയൊക്കെ എടുത്താലായിട്ട് മതി. എന്നിട്ട് നമ്മുടെ ആ തുണിയുടെ ഒരു ഭാഗം പശ വെച്ചിട്ട് അവിടെ നല്ല രീതിയിൽ ഒട്ടിക്കുക. അങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഈ തുണി നമ്മുടെ പോട്ടിന് ചുറ്റും ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് മറുഭാഗവും അതുപോലെ ഒട്ടിച്ചെടുക്കുക. പിന്നെ എക്സ്ട്രാ നല്ല തുണിയിൽ ബാക്കി വരുവാണെങ്കിൽ ആ എക്സ്ട്രാ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. സൈഡ് ഭാഗം ഒട്ടിച്ചതിന് ശേഷം മേൽഭാഗത്ത് നമ്മൾ എക്സ്ട്രാ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അവിടെ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ആ മേൽഭാഗം മുറിച്ചെടുക്കാം. അതായത് ഇതിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലുള്ളൊരു പോട്ടല്ലേ, അപ്പോൾ അത് കറക്റ്റ് ആയിട്ട് നമുക്ക് നേരെ തന്നെ ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡ് ഭാഗം ചുളിഞ്ഞിരിക്കും. അപ്പോൾ ആ ചുളിവ് ഒരു പരിധി വരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ പീസസ് ആയിട്ട് ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നല്ല ഫിറ്റിൽ ആ സൈഡിലുള്ള തുണി ചുളിയാണ്ട് തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ മുകൾ ഭാഗം ചെയ്തതിന് ശേഷം നമ്മൾ താഴ്ഭാഗത്തും ഇതുപോലെ ലെങ്ത്തിൽ വെറുതെ ഇട്ടിട്ടുള്ള തുണിയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് നല്ല ഫിറ്റില് സൈഡ് ഭാഗത്തെ ചുളിവൊക്കെ മാറ്റുന്ന രീതിയിൽ ഒട്ടിക്കുക. അപ്പോൾ നമ്മുടെ പോട്ട് വട റെഡിയായി. നമ്മൾ നല്ല ഫിറ്റിൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചുളിവില്ലാണ്ട് കിട്ടും. പിന്നെ നമുക്ക് താഴ്ഭാഗത്ത് വരുന്ന ബ്ലാക്ക് പോർഷനിലും വേണമെങ്കിൽ നമുക്ക് തുണി ഒട്ടിക്കാം, അതിൻ്റെ ആവശ്യമില്ലല്ലോ കാരണം ആ മെൽത്ത് വയ്ക്കുമ്പോൾ അത് കാണില്ല.
പിന്നെ ഇതൊരു പഴയ പാത്രമാണ്. അപ്പോൾ ആ പഴയ പാത്രത്തിൻ്റെ ആ മുകൾ ഭാഗം ഞാനിങ്ങനെ വെട്ടിയെടുത്തിട്ട് ഇതിലും അതേപോലെ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ പോട്ട് കൂടെ റെഡി ആയി കഴിഞ്ഞു. ബ്ലാക്ക് പോട്ട് ഇങ്ങനെയായി, പഴയ പാട്ട് ഇങ്ങനെയായി. ഇനി നമുക്കിതിൽ ചെടി വെച്ചിട്ട് നോക്കാം. ടീഷർട്ട് ഒന്ന് ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ബ്ലാക്ക് ബോട്ടിൽ തന്നെയാണ് ഇത് ഒട്ടിച്ചേക്കുന്നത്. ഇത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇതായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് ഒന്നും കൂടി പറയുകയാണ്. ഇത് എൻ്റെ ഒരു പഴയ സ്കേർട്ടാണ്. അപ്പോൾ അത് നാശമായപ്പം ഞാൻ അതിങ്ങനെ പോട്ടിലേക്ക് വെച്ചു. അതായത് ഇതിൻ്റെ അലാസ്റ്റിക് ഭാഗം ഈ ചട്ടിയുടെ ഉള്ളിലാവുന്ന രീതിയിൽ കയറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ആ ഒരു സ്കേർട്ടിൻ്റെ അടിഭാഗം വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ഈ ബാക്കി വരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ നമുക്ക് ഈ ചട്ടിയുടെ അടിയിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ തിരികെ വയ്ക്കാം. പിന്നെ വെള്ളം പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടിയിൽ ഈ ഒരു കറുത്ത പോട്ടാണ് അതിൻ്റെ അടിയിൽ ഇതുപോലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഈ എക്സസ് വരുന്ന ഈ ഭാഗം നമ്മൾ ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ തിരികെ വെച്ചുമ്പോൾ ഇങ്ങനൊരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ അതാണിത്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ ലക്കി ബാംബു ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി പഴയ ഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ ആദ്യം ഒന്നും കളയണ്ട, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐഡിയാസ് നമുക്ക് അത് ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.